ട്രിപ്പ് വേണ്ടിയിട്ട് നമ്മൾ പ്ലാൻ ചെയ്യുമ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഓണം വരാൻ പോവാണ്. ഈ ഓണത്തിന് ട്രിപ്പ് വേണ്ടിയിട്ട് ട്രിപ്പൊക്കെ എല്ലാവരും പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ എല്ലാവരും മറന്നു പോകുന്നൊരു സംഭവം എന്ന് പറയാം, ഈ യാത്രയ്ക്ക് വേണ്ടി ഇരുന്ന ട്രെയിൻ ടിക്കറ്റോ അല്ലെങ്കിൽ ഫ്ലൈറ്റ് ടിക്കറ്റോ ഒന്നും ബുക്ക് ചെയ്തിട്ടുണ്ടാവില്ല. ഫ്ലൈറ്റ് ടിക്കറ്റ് പിന്നെ നമ്മൾ നോക്കേണ്ട, ആ സമയത്തൊക്കെ നല്ല റേറ്റ് ആയിരിക്കും. ട്രെയിൻ ടിക്കറ്റ് ഒക്കെ നമ്മൾ 2 മന്ത് മുൻപെങ്കിൽ നമ്മൾ അറ്റ്ലീസ്റ്റ് ബുക്ക് ചെയ്ത് വെക്കാന്നുള്ളതാണ്. ഫോർ എക്സാമ്പിൾ നിങ്ങൾ ഇപ്പോൾ ഈ ഒരു സമയത്ത് ഗോവയിൽ പോകാൻ പ്ലാൻ ഉണ്ട്. ഗോവയിൽ പോകാൻ വേണ്ടിയിട്ട് നാളെയാണ് പോകണമെങ്കിൽ ഈ ഒരു വീക്കിലാണ് നമ്മൾ പോകുന്നുണ്ടെങ്കിൽ ട്രെയിൻ ടിക്കറ്റ് നോക്കിയാൽ നമുക്ക് കിട്ടില്ല. കാരണം അത് ഓൾറെഡി ഫിൽ ആയിട്ടുണ്ടാവും. പിന്നെ തൽക്കാലം ഓപ്ഷൻ ഉള്ളത് അത് നമുക്ക് കിട്ടിയാൽ കിട്ടി, കിട്ടിയില്ലെങ്കിൽ കിട്ടിയില്ല, അങ്ങനെ ഒരു അവസ്ഥയാണ്. അപ്പോൾ നിങ്ങൾ ആദ്യം വേണ്ടത് വെച്ചാൽ നിങ്ങൾ ഏതെങ്കിലും ഡെസ്റ്റിനേഷൻ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ നിങ്ങൾ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാന്നുള്ളതാണ്. പലരും പ്ലാനൊക്കെ ചെയ്തിട്ട് നമ്മൾ ആ പോകുന്നതിന്റെ ഒരു നിമിഷം മുൻപായിരിക്കും ട്രെയിൻ ടിക്കറ്റ് പോകുന്നത്. നിങ്ങൾ ആ ട്രിപ്പ് 5% പോകാൻ ചാൻസ് ഉള്ളൂ. മറിച്ച് നിങ്ങൾ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്ത് അതേ സമയത്ത് നമ്മൾ ട്രെയിൻ ടിക്കറ്റ് ഒക്കെ എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ 95% ട്രിപ്പ് പോകാൻ ചാൻസ് കൂടുതലാണ്. കാരണം വെച്ചാൽ നിങ്ങൾ ഓൾറെഡി ട്രെയിൻ ടിക്കറ്റ് എടുത്ത് വെച്ചു. എന്തെങ്കിലും എമർജൻസി കേസസ് വന്നാൽ മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യുള്ളൂ, ആ ട്രിപ്പ് വേണ്ടെന്ന് നിൽക്കുള്ളൂ. മറിച്ച് നമ്മൾ ടിക്കറ്റ് ഒന്നും എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പോകണോ പോകണ്ട എന്നുള്ള കൺഫ്യൂഷനായിട്ട് നമ്മളെ ട്രിപ്പ് ഒരിക്കലും കംപ്ലീറ്റ് ആവില്ല എന്നുള്ളതാണ്.